അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 6/10/2024 ഇന്നത്തെ ഈ ദിവസം ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇലാ ഹദ്റത്തി റൂഹി നബിയിനാ വ ശഫീഇനാ വ ഹബീബിനാ വ സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم وما في الأرض وإن لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين.
لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا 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 بسم الله والحمد لله الخير وشر بمشيئة الله بسم الله والحمد لله الخير وشر بمشيئة الله بسم الله والحمد لله الخير وشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامه الذي كان منا يا ذا الجلال والإكرام أمتنا على دين الإسلام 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 يا قوي يا متين اكف شر الظالمين
يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعلم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين
بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس للسيد الفقيه مقدم الشيخ محمد بن علي باعلبي وأصوله وفروعه وكافة ساداتنا آل باعلبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين صاحب راتب الكبير القطب الشهير الحبيب عبد الله بن علب الحداد باعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت بخير ولطف وعافية وإلى حضرة نبينا محمد صلى الله عليه وسلم الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعلمة والسبع المثاني أن تفتح لنا كل خير، وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير، وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير. إنك ولي لكل خير ومتفضل بكل خير ومعت لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تهتك ستر عنا، وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا، وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا، وعافنا واعف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا حي يا قيوم أحيي القلوب تحيا، وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا، وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا، وأصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 صلى الله على محمد
صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. الله سبحانه وتعالى നാം ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ചൊല്ലിയതിലോ പറഞ്ഞതിലോ എന്തെങ്കിലും അക്ഷരപ്പിഴവുകളോ അദബുകേടുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നാം ചൊല്ലിയതിനെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ടോ അവിടെ എല്ലാവരുടെയും അവരിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ എല്ലാം സ്വഭാവനെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവിടെ എല്ലാവരുടെയും അവർ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗപൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് വസിയത്തുൽ ബുർദ ചൊല്ലി നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കാണാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ചൊല്ലാൻ പോകുന്ന ബുർദയുടെ ഹഖ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ രോഗങ്ങളെ തൊട്ടും വലിയ കാവൽ നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. جاءت لدعوته الأشجار ساجدة تمشي إليه على ساق بلا قدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. كأنما سطرت سترا لما كتبت فروعها من بعد الخد في اللقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مثل الغمامة نسار سائرة تقيه حر وطيسيل الهجير حميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أقسمت بالقمر المنشق إن له
من قلبه نسبة مبرورة القسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وما حوى الغار من خير ومن كرم وكل طرف من الكفار عنه عمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فالصدق في الغار وصديق لم يرما وهم يقولون ما بالغار من آرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ظن الحمام وظن العنكبوت على خير البرية لم تنسج ولم تحومي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وقاية الله أغنت عن مضاعفتي من الدروع وعن علم من الأطم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ما ساماني الدهر ضيما واستجرت به إلا ونلت جوارا منه لم ينام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولا التمست عينا دارين من يده إلا استلمت الندى من خير مستلم مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم لا تنكر الوحي من رؤياه إن له قلبا إذا نامت العينان لم ينم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فذاك حين بلوغ من نبوته فليس ينكر فيه
حال محتلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم تبارك الله ما وحي بمكتسب ولا نبي على غيب بمتهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كم أبرأت وصيبان باللمس راحته وأطلقت آريبان من ربقة الإمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأحيت السنة شهباء دعوته حتى حكت غرة في العصور دهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم بعريض جاد أو خلت البطاح بها سيب من اليم أو سيل من العديم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا ربي آت المؤنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا ذا الجود الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൽഹംദുലില്ലാഹില്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം حمدا يوافي نعمه ويكافي مزيدا حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك
سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا اللهم وإلى حضرة أرواح آبائه وإخوانه من الأنبياء والمرسلين وإلى حضرة أزواجه الطاهرات أمهات المؤمنين وإلى حضرة أرواح أصحاب البدريين والأحديين والخندقين والحنينين وسائر الصحابة والقرابة كلهم أجمعين وإلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين أرحمنا يا راج سيدا يا مالك الجبار يا خالق يا رازق يا الله ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബം ഖസീദത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് എല്ലാ കുറവുകളും പരിഗണിച്ച് അദബുകേടുകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിട്ടുപുറത്തു മാഫാക്കി പരിപൂർണമായി നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ എല്ലാം മിസ്ലി സവാബിനെ ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണ റഹ്മാനെ. അല്ലാഹുവേ, ഈ ഒരുമിച്ച് കൂടിയ ഉമ്മമാര്, ഉപ്പമാര്, സഹോദരന്മാര്, സഹോദരിമാര്, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകള്, അവരുടെ ഒരുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് മരണപ്പെട്ടു പോയവര്, അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുമായി ബന്ധപ്പെട്ട ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിന്റെ മിസ്ലി സവാബിനെ നീ എത്തിക്കണേ അല്ലാഹ്. ഖബർ നീ സന്തോഷമാക്കണേ അല്ലാഹ്. ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും അവരുടെ ഖബറിൽ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദിന്റെയും ബുർദയുടെയും കമിസ്ലി സവാബിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹ് നീ വിട്ടുപുറത്ത് നീ മാഫാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെയും ഞങ്ങളെല്ലാവരെയും മുത്തുനബിയോടൊപ്പം നീ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനേ. അല്ലാഹുവേ, ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര്, സഹോദരന്മാര്, അല്ലാഹുവേ, സ്നേഹിതന്മാര്, ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്, പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, കടത്തിൽ മുങ്ങി കുളിച്ചവര് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം നീക്കി റാഹത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. എല്ലാ തടസ്സങ്ങളും നീ നീക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പലവരും രോഗികളാണ്,
പങ്കെടുക്കുന്ന ഒരുപാട് സഹോദരന്മാര് സഹോദരിമാര് രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അല്ലാഹുവേ പരിപൂർണമായ അജിലായ ശിഫാ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഇതിൽ ഇരുന്ന സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് പരിപൂർണമായ അജിലായ ശിഫാ നീ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കളും രോഗികളായി കിടപ്പിലായവരുള്ളവരുണ്ട്. വളരെയധികം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ അല്ലാഹ്. മരണം വരെ നിന്ന് നിസ്കരിക്കാൻ കഴിവുള്ള ആഫിയത്ത് നൽകണേ അല്ലാഹ്. ദീർഘായുസ്സ് നീ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ടെസ്റ്റിന് കൊടുത്തവരുണ്ട്, റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവേ സന്തോഷകരമായ റിസൾട്ട് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ മാരകമായ രോഗാണുക്കൾ ഞങ്ങളുടെ ആരുടെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാഹുവേ ബുർദയുടെ ബർക്കത്ത് കൊണ്ട് ഹദ്ദാദ് റാത്തീബിൽ ഓരോ അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് എല്ലാ മാരകമായ രോഗാണുക്കളെ നീ നശിപ്പിച്ച് കളയണേ അല്ലാഹ്. അല്ലാഹുവേ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെറുതും വലുതും നിരവധി ഒട്ടനവധി തെറ്റുകൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ് അല്ലാഹ്. അല്ലാഹുവേ ഇബ്ലീസിന്റെ കെണിവലകളിൽ പെട്ടുപോയി ചെയ്തു പോയവരാണ്. അല്ലാഹുവേ നീ മാഫാക്കി തരണേ അല്ലാഹ്. ഗഫാറാണല്ലോ അല്ലാഹ്. അല്ലാഹുവേ പാപങ്ങൾ നീ പുറത്തു തരണേ റഹ്മാനേ. മനസ്സിനെ നന്നാക്കി തരണേ അല്ലാഹ്. ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാഹ്. കാഫിറായി ചത്തുപോകുന്നൊരവസ്ഥ ഞങ്ങൾക്കൊരാൾക്കും നീ നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും നീ നൽകല്ലോ റഹ്മാനേ. അല്ലാഹുവേ മനസ്സ് നീ നന്നാക്കി തരണേ അല്ലാഹ്. ഇബാദത്തുകൾ ചെയ്യാൻ നല്ല സന്തോഷത്തോടെ ചെയ്യാൻ തൗഫീക്ക് നൽകണേ അല്ലാഹ്. ചെയ്യുന്ന അമലുകളിൽ ഇബാദത്തുകളിൽ അല്ലാഹ് നല്ല ഖുശൂ നൽകണേ അല്ലാഹ്. ഭയഭക്തി നൽകണേ അല്ലാഹ്. കബൂൽ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ നിന്റെ അരികിൽ വരുമ്പോ വലിച്ചെറിയുന്ന അമലുകളാക്കല്ല റഹ്മാനേ. ഈ ചെലവഴിക്കുന്ന സമയം കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് നല്ല ആരോഗ്യം നൽകണേ അല്ലാഹ്. ആഫിയത്ത് നീ നൽകണേ അല്ലാഹ്. രോഗികളായി കിടത്തല്ല റഹ്മാനേ. ഉള്ള ആരോ നല്ല ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വീടുകളിൽ നല്ല ബറക്കത്ത് നൽകണേ അല്ലാഹ്. റഹ്മത്തിന്റെ മലായികത്തുകൾ ഇറങ്ങുന്ന വീടുകളാക്കണേ അല്ലാഹ്. ജോലിയിൽ നല്ല ബറക്കത്ത് നൽകണേ അല്ലാഹ്. കച്ചവടത്തിൽ നല്ല ബറക്കത്ത് നൽകണേ അല്ലാഹ്. ബിസിനസ്സിൽ നല്ല ഖൈർ ബറക്കത്തിനെ ഏറ്റി തരണേ അല്ലാഹ്. ഈ മജ്ലിസിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുണ്ട്. ഒറ്റ മജ്ലിസ് പോലും മുടങ്ങാതെ പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അല്ലാഹുവേ വിഷമങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാഹ്. ജോലിയിൽ നല്ല ബറക്കത്തും ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ജോലിയില്ലാതെ മാസങ്ങളോളമായി റൂമിലിരിക്കുന്നവരുണ്ട്. ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. ശമ്പളം കിട്ടാത്തവരുണ്ട് അല്ലാഹ്. അവരുടെ ഖഫീലുമാർക്ക് നല്ല ബുദ്ധി നൽകി കൊടുക്കാനുള്ള മനസ്സ് നീ നൽകണ റഹ്മാനേ. അല്ലാഹുവേ വലിയ വലിയ രോഗങ്ങൾ ഞങ്ങൾക്കൊരാൾക്കും നൽകല്ല അല്ലാഹ്. രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനേ. ക്യാൻസറും അറ്റാക്കും ട്യൂമറും ബ്ലഡ് ക്യാൻസറും വയറ്റിനകത്ത് മുഴയുമൊക്കെ പറഞ്ഞവരുണ്ട് അല്ലാഹ്. ശിഫ നൽകണ റഹ്മാനേ. അത്തരത്തിലുള്ളൊരു രോഗങ്ങളും ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനേ. പാപങ്ങൾ കാരണം ഞങ്ങൾക്ക് വലിയ പരീക്ഷണങ്ങൾ നൽകല്ല റഹ്മാനേ. ചെയ്തു പോയ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്തു നീ മാഫാക്കി തരണേ അല്ലാഹ്. കിബറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത,
ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ അല്ലാ. ഗീബത്ത് പറയാത്ത, കേൾക്കാത്ത, നമീമത്ത് പറയാത്ത, കേൾക്കാത്ത മനസ്സിന്റെ ഉടമകളാക്കി തരണേ അല്ലാ. ക്ഷമ നൽകണേ അല്ലാ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. സിഹ്റിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ. കണ്ണേറിൽ നിന്ന് നീ കാവൽ നൽകണേ അല്ലാ. നാവേറിൽ നിന്ന് നീ കാവൽ നൽകണേ റഹ്മാനെ. പൈശാചികമായ എല്ലാ ഷർറുകളിൽ നിന്നും ഞങ്ങൾക്ക് വലിയ കാവൽ നൽകണേ അല്ലാ. ഈ ഇത്രയും സമയങ്ങൾ ഒരുമിച്ച് കൂടിയ ഈ മജ്ലിസിനെ ഖബൂലാക്കണേ അല്ലാ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെ മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അവിടുത്തെ തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ഹബീബായ മുത്തുനബിയുടെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വട്ടമെങ്കിലും സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുള്ള ഭാഗ്യം നീ നൽകണേ റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടിയതൊക്കെ അതിനൊരു കാരണമാക്കണേ അല്ലാഹ്. ഹബീബായ മുത്തുനബിയുടെ കയ്യിൽ നിന്ന് നാളെ ഒരു നഗരത്തിൽ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ ചൂട് താങ്ങാൻ കഴിയാതെ നിൽക്കുമ്പോ ദാഹിച്ച് വലയുന്ന സമയം അവിടത്തേക്ക് ഞങ്ങൾ സ്വലാത്ത് ചൊല്ലിയതിന്റെ പേരില് അവിടുത്തെ മദ്ഹ് പറഞ്ഞത് മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന വിഭാഗത്തില് ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. അല്ലാഹുവേ, അമലുകൾ കുറവാണ്. ഉള്ള അമലുകളാണെങ്കിൽ ഒരുപാട് ന്യൂനതകൾ ഉള്ളതാണ്, കുറവുകൾ ഉള്ളതാണ്. അല്ലാഹ് എല്ലാം വിട്ട് പുറത്ത് മാഫാക്കി നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ കിതാബ് ഞങ്ങളെ വലങ്കയിൽ നൽകുന്ന വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. ഇടിമിന്നൽ വേഗതയിൽ കടക്കുന്ന സുറാത്ത് പാലം ഇടിമിന്നൽ വേഗതയിൽ കടക്കുന്ന വിഭാഗത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മുത്തുനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളും മദ്ഹുകളും ഹദ്ദാത്ത് റാത്തീബുകളും മറ്റ് തഹ്ലീലുകളും എല്ലാം അതിനൊരു കാരണമാക്കണേ റഹ്മാനെ. എല്ലാം അതിനൊരു കാരണമാക്കണേ അല്ലാഹ്. സമയങ്ങളിൽ നല്ല ബറക്കത്തിനി ഏറ്റിത്തരണേ അല്ലാഹ്. ഉള്ള സമ്പത്ത് അല്ലാഹ് നല്ല ബറക്കത്തുള്ളതാക്കണേ അല്ലാഹ്. ഹലാലിലൂടെ സമ്പാദിച്ച് ഹലാലിലൂടെ ചിലവഴിക്കാൻ തൗഫീഖേകണേ അല്ലാഹ്. ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. ഈ മജ്ലിസിനെ സുന്ദരമാക്കാൻ, ഈ മജ്ലിസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ മജ്ലിസിന് വേണ്ടി സഹായിക്കുന്നവരുണ്ട്, സഹകരിക്കുന്നവരുണ്ട്, ഈ മജ്ലിസിന്റെ നന്മക്ക് വേണ്ടി ചെയ്യുന്നവരുണ്ട്, ശാരീരികമായി മാനസികമായി സഹകരിക്കുന്നവര്, ലൈക്ക് ചെയ്യുന്നവരും ഷെയർ ചെയ്യുന്നവരും മറ്റുള്ളവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകുന്നവരും അല്ലാഹുവേ, നീ കൈവടിയല്ല റഹ്മാനെ. സ്വീകരിക്കണേ അല്ലാഹ്, ഖബൂലാക്കണേ അല്ലാഹ്. വിഷമങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാഹ്. ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. കടമുള്ളവരുണ്ട് അല്ലാഹ്, കടങ്ങൾ തീർക്കാനുള്ള ഖൈറായ ഫത്ഹ് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. ഈ ലോകത്തു നിന്ന് ഞങ്ങൾ വിട പറയുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഭാഗ്യം നൽകണേ റഹ്മാനെ.
അല്ലാഹുവേ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദരിമാര് സഹോദരന്മാരുണ്ട് അല്ലാഹ്. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും വീടും നാടും സ്ഥലവും എല്ലാം അറിയുന്ന റബ്ബേ, അവിടെ എന്ത് ഹലാലായ മുറാദുകളുണ്ടെങ്കിൽ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഗർഭിണികളായ സഹോദരിമാര് സുഖപ്രസവം നൽകണേ അല്ലാഹ്. മക്കളില്ലാതെ വിഷമം പറഞ്ഞവരുണ്ട്, ഖൈറായ മക്കളെ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഖൈറായ മക്കളെ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾക്കുള്ള മക്കളെ നീ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ മക്കൾ കാരണം നരകത്തിൽ പോകേണ്ട ഒരവസ്ഥ അല്ലാഹുവേ നരക ശിക്ഷയെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. ഖബറിലെ അദാബിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാവർക്കും നാഫിയായ ഇൽമ് നീ ധാരാളം കരസ്ഥമാക്കാൻ തൗഫീഖ് ഏകണേ അല്ലാഹ്. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. اللهم زد لهم فضلا على فضلهم وشرفا على شرفهم وكرامة على كراماتهم لديك. اللهم افض علينا من فيوضاتهم وأسرارهم وأنوارهم وبركاتهم وعلومهم في الدارين. اللهم أمدنا بمددهم وحمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين. اللهم بحقوق هؤلاء الشرفاء الكرماء المذكورين. اللهم يسر عسيرنا وسهل أمورنا واشف مرضانا وقض هوائجنا وأد ديوننا يا رب العالمين. اللهم اجعل توفيق رفيقنا وصراط المستقيم طريقنا وأوصلنا إلى خير مقاصدنا وتب علينا إنك أنت التواب الرحيم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم رب ارحمهما كما ربياني صغيرا. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ഗസ്റ്റിൽ ഇരുന്നവരും സഹകരിച്ചവരും സപ്പോർട്ട് ചെയ്തവർക്കും പ്രോത്സാഹനങ്ങൾ നൽകിയവർക്കും ലൈക്ക് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.